ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എസ് എം ബി ട്രാവലോഗിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാറക്കളവ് അക്വഡേറ്റിൽ തന്നെയാണ്. ലൊക്കേഷൻ കണ്ടിൻ്റെ മൂന്നാമത്തെ ഭാഗമാണിത്. കഴിഞ്ഞ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ ഷൂട്ട് ചെയ്ത കുറച്ച് സിനിമകളുടെ നിങ്ങളെ പരിചയപ്പെടുത്താം. പിന്നെ ഇവിടെ ഷൂട്ട് ചെയ്ത് കോടതി സമക്ഷം ബാലമ്പക്കിൽ എന്ന സിനിമയിൽ ദിലീപ് ഒരു സൈക്കിൾ കെട്ടി പോകുന്ന സീനുണ്ട് കേട്ടോ, അത് ഈ അക്വഡേറ്റിൻ്റെ മുകളിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഷൂട്ട് ചെയ്തേക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ ആടുപുലിയാട്ടം എന്ന സിനിമ. ആടുപുലിയാട്ടം എന്ന സിനിമയിൽ ജയറാമും ബിഷാരടി ഒക്കെ സംസാരിച്ചിരിക്കുന്ന ഒരു സീനുണ്ട് കേട്ടോ, അതൊക്കെ ഈ അക്വഡേറ്റിൻ്റെ മുകളിലും ഒക്കെ ആയിട്ടാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. അതിൻ്റെ ക്ലിപ്പിംഗ് കാണിക്കുക. കട്ടപ്പനയിലെ ഋത്വിക് രോഷൻ എന്ന സിനിമയിൽ മിന്നാ മിന്നിക്ക് വേണ്ടി തുടങ്ങുന്ന സോങ് ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. ഇനി ഇവിടുന്ന് നേരെ പോകുന്നത് ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ വീട്ടിലേക്കാണ്. അത് വഴുത്തലയാണ് ആ ലൊക്കേഷൻ. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം നമ്മൾ വഴുത്തല എത്തിയിട്ടുണ്ട്. ഇതൊരു ചെറിയ ടൗൺ ആണ്. ടൗൺ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് പോയാൽ ആ വീടെത്ത്. റോഡ് സൈഡിൽ തന്നെയാണ് ആ വീട്. ഈ വീടാണ് ജോർജ് കുട്ടിയുടെ വീടായിട്ട് ദൃശ്യം സിനിമയിൽ കാണിക്കുന്ന വഴുത്തലയുള്ള വീട്. ഇത് ദൃശ്യം വണ്ണിൽ ആദ്യം കാണിക്കുന്ന സീനാണ്. ഇതുപോലെ അത് സൈക്കിൾ കെട്ടി പോകുന്ന സീന് കാണിക്കുന്നുണ്ട്. പിന്നെ ദൃശ്യം ടൂവിൽ ഒരു കാർ ഇറങ്ങി വരുന്ന സീനാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് മെയിൻ ഗേറ്റും സംഭവങ്ങളൊക്കെ കാണിക്കുന്നത്. ഇനി നമുക്ക് പോകാനുള്ള ദൃശ്യത്തിൻ്റെ മെയിൻ ലൊക്കേഷനായ കൈപ്പക്കവലയിലേക്കാണ്. കൈപ്പക്കവല എന്ന് പറഞ്ഞാൽ ദൃശ്യത്തിനകത്ത് ചായക്കടയും പോലീസ് സ്റ്റേഷനും കേബിൾ ടി വി ഓഫീസും ഒക്കെ കാണിക്കുന്ന കൈപ്പക്കവലയിലാണ്. ഒരു ചെറിയ ടൗൺ തന്നെ അവിടെ സെറ്റിട്ട് വെച്ചേക്കുന്നത്. നമ്മളിപ്പം കൈപ്പക്കവലയാണ് ഈ കാണുന്നത്. ഇതാണ് ദൃശ്യം ഷൂട്ട് ചെയ്ത ആ സിറ്റി കേട്ടോ. ഇവിടുത്തെ കണ്ട ആരെങ്കിലും പറയുമോ ദൃശ്യം ഷൂട്ട് ചെയ്ത ആ സിനിമ ലൊക്കേഷനാണ്. ഇവിടെ ആകെയുള്ളത് ഈ ഒരൊറ്റ കട മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി കംപ്ലീറ്റ് സെറ്റിട്ടാണ്. ആ സിനിമ കണ്ട മനസ്സിലാകാൻ പറ്റുന്ന ആ പുറകെ കാണുന്ന ആ വൈറ്റ് പെയിൻ്റ് അടിച്ച വീടും ഈ ഷട്ടറുകൾ കണ്ടാലത്. പിന്നെ ഇവിടെ ആൽമരമുണ്ട്, ആ ആൽമരവും മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി കംപ്ലീറ്റ് സെറ്റിട്ടേക്കുന്നത്. ഇപ്പോൾ ആ പെട്ടിക്കട കാണുന്നത് തന്നെ ആ ഒരു സിനിമ കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് സെറ്റിട്ടിട്ട് അവർ ഉപേക്ഷിച്ചിട്ട് പോയ സംഭവം കേട്ടോ. ഇതാ നേരെ കാണുന്ന അവിടെയാണ് മറ്റേ വെയ്റ്റ് ഷർട്ടൊക്കെ സെറ്റിട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറയായിരുന്നു മറ്റേ കുരിശുപള്ളിയൊക്കെ സെറ്റിട്ട്. ഈ സൈഡിൽ മൊത്തം മറ്റേ വളക്കടയും പിന്നെ വേറെ കുറച്ച് കടകളൊക്കെ കാണി സെറ്റിട്ടത് ഈ സൈഡിലാട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു സാധനമില്ല കേട്ടോ, മൊത്തം ഇങ്ങനെ കാട് പിടിച്ചെടുക്കും. അതായത് ദൃശ്യം 3 ഷൂട്ടിങ് ഉടനെ തന്നെ വരുന്നുണ്ട്. അന്നേരം അതിന് മുന്നായിട്ട് അതിൻ്റെ സെറ്റിട്ടേക്കുന്നൊക്കെയാണ് നിങ്ങളെ ഒന്നുകൊണ്ട് കാണിക്കാതെ. ഇതിൻ്റെ പോലീസ് സ്റ്റേഷനും സംഭവങ്ങളും ഒക്കെ ഷൂട്ട് ചെയ്ത ഭാഗമായി താഴെ കേട്ടോ. ഇതിൻ്റെ താഴെയാണ് പോലീസ് സ്റ്റേഷന്, അങ്ങനെ ആ പഴയ പോലീസ് സ്റ്റേഷൻ അങ്ങനെ സെറ്റിട്ടത് മൊത്തം ഈ താഴെയായിട്ടാണ്. ഈ സ്ഥലത്താണ് സംഭവം എല്ലാം സെറ്റിട്ടത്. അതെല്ലാം പൊളിച്ചിട്ട് പോയി. ഇപ്പോൾ ഇത്ര നാളായിരിക്കും, ഇപ്പോഴൊന്നും അറിയാം. കണ്ടാൽ പോലും മനസ്സിലാകത്തില്ല കേട്ടോ, മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഇവിടെയായിരുന്നു കംപ്ലീറ്റ് സെറ്റിട്ടേക്കുന്നത്. ഈ സ്ഥലം മൊത്തത്തിൽ മാറ്റിയെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാകത്തുമില്ല കേട്ടോ, നമുക്ക് ആകെ മനസ്സിലാകുന്ന ആ വീട് മാത്രമേ ഉള്ളൂ. ഇവിടെയായിരുന്നു ആ പോലീസ് സ്റ്റേഷനെ, അതിൻ്റെ തൊട്ടപ്പുറയായിരുന്നു പഴയ പോലീസ് സ്റ്റേഷനും ചായക്കടയൊക്കെ കാണിക്കുന്നത്. ആ പോലീസ് സ്റ്റേഷനും ചായക്കടയും മറ്റേ കുരിശുപള്ളി അതൊക്കെ മാത്രമേ നല്ലപോലെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ബാക്ക്ഗ്രൗണ്ടായിട്ട് കാണിക്കുന്നത്, ചെറുതായിട്ടൊക്കെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഈ ആൽമരം അതിനകത്ത് പ്രധാനമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ആൽമരത്തിൻ്റെ തറയൊക്കെ അവർ സെറ്റിട്ടായിരുന്നു, അതൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ സൈഡിൽ മൊത്തം കടകളായിരുന്നു, അങ്ങാറ്റം വരെ സെറ്റായിരുന്നു കേട്ടോ. ഇത് ഈ അടുത്ത സിനിമയ്ക്ക് 3 കാണുമ്പോൾ നമുക്ക് ഈ മനസ്സിലാക്കാൻ പറ്റുന്ന ഈ ആൽമരവും ഈ കടയും ഈ പേരെയുള്ള ഈ പേരേ ഒക്കെ ഉള്ളു കേട്ടോ മനസ്സിലാക്കാൻ പറ്റുന്നത്. വേറെ ഒന്നും കണ്ടാൽ മനസ്സിലാകത്തില്ല. ഈ സ്ഥലം മൊത്തം കംപ്ലീറ്റ് അവർ സെറ്റിടുവേ. ഈ ഇതാണ് ജോർജ് കുട്ടിയുടെ മറ്റേ കേബിൾ ടി വിയുടെ കട. ഇതിൻ്റെ മുകളിൽ സെറ്റിട്ടേക്കുവായിരുന്നു രണ്ടാം നിലയായിട്ട്. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാകത്തില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത പുതിയ ലൊക്കേഷൻ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.